നമസ്കാരം. ഇന്നത്തെ ഇലക്ഷൻ സവാരിയിലേക്ക് സ്വാഗതം. അന്നമുടക്കി എന്നൊക്കെ പറഞ്ഞ് ഇടതുപക്ഷവും വലതുപക്ഷവുമൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ആരോപണ പ്രത്യാരോപണങ്ങളൊക്കെ നടക്കുന്നുണ്ട്. പക്ഷേ ഈ കേരളത്തിൻ്റെ തന്നെ അതിനിടയിൽ കേരളത്തിൻ്റെ തന്നെ ഏറ്റവും ഏവരും ഉറ്റുനോക്കുന്നൊരു മണ്ഡലമാണ് നിയമ മണ്ഡലം. അവിടെ ബി ജെ പിയുടെ ആരാധനായ ബി ജെ പിയുടെ നേതാവ് ശ്രീ കുമ്മനം രാജശേഖരനാണ് മത്സരിക്കുന്നത്. ഇന്ന് ബി ജെ പിയുടെ തന്നെ ഏറ്റവും സമുന്നതനായ അവരുടെ പ്രസിഡന്റ് ജെ പി നദ്ദ അവിടെ എത്തിക്കൊണ്ടായി. വൻ ജനപങ്കാളിത്തത്തോടെയാണ് അവിടെ ഇന്നൊരു റോഡ് ഷോ അരങ്ങേറുകയുണ്ടായി. നദ്ദാജിയും കുമ്മനം രാജശേഖരനും ഒ രാജഗോപാലും ഒക്കെ നയിച്ച ആ ഒരു വലിയൊരു റാലിയുടെ വിശേഷങ്ങൾ തന്നെയാണ് ഇന്ന് ഇലക്ഷൻ സഫാരിയിൽ പങ്കുവെക്കുന്നത്. അതിൻ്റെ മറ്റുള്ള വിവരണങ്ങളൊക്കെ ഞങ്ങളുടെ പ്രതിനിധി സനോജ് വിവരിക്കുന്നതാണ്. നമുക്കറിയാം, ഈ തെരഞ്ഞെടുപ്പ് നിയമസഭാ തെരഞ്ഞെടുപ്പിൻ്റെ പ്രഖ്യാപന വേളയിൽ തന്നെ ആദ്യം മുതൽക്ക് ശ്രദ്ധേയമായ ഒരു മണ്ഡലമായിരുന്നു നിയമം. പ്രത്യേകിച്ചും പ്രബലന്മാരായ മൂന്ന് സ്ഥാനാർത്ഥികളാണ് ഇവിടെ മത്സരിക്കുന്നത്. സി പി എമ്മിന് വേണ്ടി വി ശിവൻകുട്ടി, അതുപോലെ യു ഡി എഫിൽ നിന്നും കെ മുരളീധരൻ, എൻ ഡി എക്ക് വേണ്ടി കുമ്മനം രാജശേഖരൻ. എന്തുകൊണ്ടും കേരളം ഏറ്റവും അധികം ശ്രദ്ധിക്കുന്ന ഒരു മണ്ഡലം കൂടിയാണ് തിരുവനന്തപുരം ജില്ലയിലെ നിയമ മണ്ഡലം. അതുകൊണ്ട് തന്നെയാണ് ഇവിടുത്തെ പ്രചരണ പരിപാടികൾ ഓരോ ദിവസവും ചൂടുപിടിക്കുന്നത്. എന്തായാലും ഈ ഒരു റോഡ് ഷോയുടെ കൂടുതൽ കാഴ്ചകളിലേക്ക് നമുക്ക് കടന്നു ചെല്ലാം. ത്രികോണ മത്സരം പൊടിപിടിക്കുന്ന നേമത്ത് ബി ജെ പിയുടെ പ്രചരണത്തിനായി എത്തിയത് പാർട്ടിയുടെ ദേശീയ അധ്യക്ഷനായ ജെ പി നദ്ദ തന്നെയായിരുന്നു. ഇന്ന് വൈകുന്നേരം നേമത്ത് നിന്നും ആരംഭിച്ച പ്രചരണം, അതിൻ്റെ റോഡ് ഷോ 5 കിലോമീറ്ററുകൾ പിന്നിട്ടുകൊണ്ട് കരമനയിലാണ് അവസാനിക്കുന്നത്. കരമനയിലെത്തുമ്പോൾ ഇപ്പോൾ നേമത്തെ സ്ഥാനാർത്ഥി ശ്രീ കുമ്മനം രാജശേഖരൻ, അദ്ദേഹം നമ്മോടൊപ്പമുണ്ട്. നമുക്ക് ഈ പ്രചരണത്തിൻ്റെ ഇന്നത്തെ റോഡ് ഷോയുടെ കാര്യങ്ങൾ അദ്ദേഹത്തോട് തന്നെ ചോദിക്കാം. രാജേട്ട, വളരെയധികം പ്രതീക്ഷയോടെ നദ്ദ എത്തിയിരിക്കുകയാണ് ഇന്നത്തെ പ്രചരണത്തിന്. എന്താണ് ഈ ഒരു അവസരത്തിൽ പറയാനുള്ളത്? അദ്ദേഹം എന്താണ് താങ്കളോട് പറഞ്ഞത്, ഒരു പ്രത്യാശ പ്രകടിപ്പിച്ചത്? ഈ ജനശക്തി എന്ന് പറയുന്നത് ആർക്കാണ് കരുത്തുള്ളതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കരുത്തനായ സ്ഥാനാർത്ഥി ആർക്കാണ് ഇന്നിപ്പോൾ ജനമാണ് പറഞ്ഞത്. അതുകൊണ്ട് ജനങ്ങളുടെ ഇച്ഛാശക്തി, അവരുടെ ഹൃദയ ബന്ധവും വിധേയത്വവും അവരുടെ പ്രതിബദ്ധതയും എല്ലാം ഇന്നത്തെ ഈ റോഡ് ഷോയിൽ തെളിഞ്ഞു കഴിഞ്ഞിരിക്കുക. എത്രയോ വലിയ ജനമാണ്, ജനക്കൂട്ടമാണ്, ഒരു നിയോജക മണ്ഡലത്തിൽ ഇത്രയും വലിയൊരു പരിപാടി നടക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജനങ്ങളുടെ പിന്തുണയാണ് കാണിക്കുന്നത്. ഈ ഒരു റോഡ് ഷോ കഴിയുമ്പം ലഭിക്കുന്ന ഒരു ആത്മവിശ്വാസം എന്താണ് രാജേട്ടന്? ആത്മവിശ്വാസവും ആത്മാഭിമാനവും ആത്മധൈര്യവും പകർന്നു വരുന്ന ഒരു വലിയ മഹാസംഭവമായി ഈ റോഡ് ഷോ മാറിയിരിക്കുകയാണ്. തീർച്ചയായിട്ടും അത് ഇനി നടത്താനിരിക്കുന്ന ജനങ്ങളുടെ മുന്നേറ്റത്തിൻ്റെ ഒരു തുടക്കമാണ്. അടുത്ത തെരഞ്ഞെടുപ്പിൽ ഇത് പ്രതിഫലിക്കും. ജനങ്ങൾ എന്ത് ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ്, ഒരു മാറ്റമാണ് ആഗ്രഹിക്കുന്നത്, ഒരു ഭരണമാറ്റമാണ് ആഗ്രഹിക്കുന്നത്. അതിന് നിയമത്തെ ജനങ്ങളുടെ പിന്തുണയാണ്, മാറ്റത്തിന് ജനങ്ങൾ നൽകുന്ന പിന്തുണയാണ്. ഇന്നിപ്പോൾ സി പി എം നേതാവ് ആനി രാജ വീണ്ടും പറഞ്ഞിരിക്കുന്നു ശബരിമല നിലപാടിൽ മാറ്റമില്ല എന്നുള്ള കാര്യത്തിൽ. ഇത് വീണ്ടും അവരുടെ ആ ഒരു നയം തന്നെയല്ലേ വ്യക്തമാക്കുന്നത്? എൽ ഡി എഫിലെ അന്തർസംഘർഷത്തെയാണ് ചൂണ്ടിക്കാണത്. അവർ തമ്മിൽ അവർക്ക് വ്യക്തതയില്ല, ഒരു വിഷയത്തിലും വ്യക്തതയില്ല. കേരളത്തിൻ്റെ സമ്പദ്ഘടനയെക്കുറിച്ച് അവർക്ക് വ്യക്തതയില്ല. ആചാരങ്ങൾ സംരക്ഷിക്കും എന്ന് ഒരു വശത്ത് പ്രകടന പത്രിക പറയുന്നു, മറുവശത്ത് പറയുന്നു ഞങ്ങൾ ഒരു നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ്. ആചാരങ്ങൾ ധ്വംസിച്ച ശേഷം ആചാരങ്ങൾ സംരക്ഷിക്കും എന്ന് പറയുന്നു, ഇനിയും ഞങ്ങൾ ധ്വംസിക്കും എന്ന് പറയുന്നു. ഇതിലേതാണ് ശരിയെന്ന് പറയും. ഏതായാലും പ്രചരണം അതിൻ്റെ മൂർധന്യാവസ്ഥയിലേക്ക് കടക്കുകയാണ്. അങ്ങേക്ക് എല്ലാവിധ വിജയാശംസകളും നേരുന്നു. നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇതിൻ്റെ ഒരു പ്രചരണത്തിൻ്റെ മൂർധന്യാവസ്ഥയിൽ കടക്കുന്നതോടെ ദേശീയ നേതാക്കൾ ഓരോരുത്തരായി സംസ്ഥാനത്തേക്ക് എത്തുകയാണ് ബി ജെ പിയുടെ പ്രചരണത്തിന് ചുക്കാൻ പിടിക്കാൻ. ഇനി 2 ആഴ്ച, ഏതാണ്ട് 10 ദിവസം മാത്രമാണ് തെരഞ്ഞെടുപ്പിന് ബാക്കിയുള്ളത്. കൂടുതൽ പ്രധാനമന്ത്രി ഉൾപ്പെടെയുള്ള കൂടുതൽ നേതാക്കൾ കേരളത്തിൻ്റെ മണ്ണിലേക്ക് ബി ജെ പിയുടെ എൻ ഡി യുടെ പ്രചരണത്തിനായി വരികയാണ്. കൂടുതൽ അംഗം നമുക്ക് കാത്തിരുന്ന് കാണാം. ക്യാമറമാൻ അഖിലിനൊപ്പം എം എസ് സനോജ്, തത്വമയി ന്യൂസ്.